சீசன் டூ. ഒരു കുഞ്ഞു മെഴുകുതിരി കൊളുത്തിയാൽ ആ മുറിയിലുള്ള എല്ലാവർക്കും അതിൻ്റെ പ്രകാശം ലഭിക്കും. അതുപോലെ ഒരു ചെറിയ പുഞ്ചിരി അതിൻ്റെ സ്പാർക്ക് കൊടുത്താൽ തന്നെ ഒരു 1000 മനസ്സുകളിലേക്ക് അതിൻ്റെ സന്തോഷവും എത്തും. ഇവിടെ ഇതാ ചിരിയുടെയും ചിന്തയുടെയും നല്ല പ്രതീക്ഷകളുമായിട്ട് പ്രത്യാശകളുമായിട്ട് കോമഡി സ്റ്റാർസിൻ്റെ ഈ ഒരു കംപ്ലീറ്റ് ടീം ഇന്നും ഇവിടെ തയ്യാറാണ്. വെൽക്കം ടു അനദർ ബ്യൂട്ടിഫുൾ എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2. மனம் தெளிஞ்சே நின்றால் மனசும் நிறஞ்சே வந்தால் வேணும் கல்யாணம். ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് നെയ്യാറ്റിങ്കര അഗ്രോ ഹോർട്ടിക്കൾച്ചറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഭരണസമിതി അംഗങ്ങളും കുടുംബങ്ങളുമാണ്. സ്വാഗതം. ഓൺ സ്റ്റേജ് ലോ ആൻഡ് ഓർഡർ റൗണ്ടിൽ ഇന്നിൻ്റെ കഥയുമായിട്ട് എത്താൻ പോവുകയാണ്. കോമഡി സ്റ്റാർസ് സീസൺ 2-ൻ്റെ ഹെവിയസ്റ്റ് പെർഫോമൻസസ് ഒക്കെ തന്നെ സമ്മാനിച്ചിട്ടുള്ള ടീം റോക്ക്. വടികട്ടാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനെ, കടുകഠോര കുടു ശകടമാണു ശനി ശരണമാരു ശിവനെ. അതല്ല, ഒരു വണ്ടി അവിടുന്ന് വരുന്ന ആ സീന് പിടിച്ച് റെക്കോർഡ് ചെയ്യാന്ന്. ഒരു ടൂ വീലർ വരുന്നുണ്ട്, ഒരു ടൂ വീലർ വരുന്നുണ്ട്. സാറാ പെറ്റി ബുക്ക് എടുത്ത് വെച്ചോ, പെറ്റി ബുക്ക് എടുത്ത് വെച്ചോ. അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വള വഴിയൊക്കെ പറയാനും നോക്കിയാണ് വരുന്നില്ല എന്ന് പറഞ്ഞാൽ വരും. എന്റെ കയ്യിൽ കിട്ടും സാറേ. ആ ഓടിയോ ഓടിയോ ഓടിയോ. ഒരു കാറ് വരുന്നുണ്ട്, ചീര പാഞ്ഞു വരുന്നുണ്ട്. ഓവർ സ്പീഡിന് പിടിച്ചടിക്കാം. തടയോ? നമ്മളല്ലേ തടയേണ്ടതല്ലാതെ അവരല്ലല്ലോ. ചിക്കിലൊക്കെ തടയ കൈ കാണിച്ച് നിർത്തവിടെ സാറ്. ചേടാ അതും പോയി, അതും ആ വള വഴി പോയി, വള പോയി. സാറവിടെ പോയി. സാറേ സാബു സാറേ സാബു സാറേ ഇവിടെ മൂത്രമൊഴിക്കുന്ന ബോർഡിന്റെ തൊട്ട് താഴെ സാറേ ഇന്ന് മൂത്രമൊഴിക്കുന്ന പറഞ്ഞു തന്നില്ല സാറേ വരുന്നു. അവിടെയാണ് സ്ഥിരം പയ്യന്മാര് ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്കിൽ ചീറിപ്പോയി. ഞാൻ അവിടെ ചെന്ന് കൊറേ നേരം നോക്കിട്ട് എല്ലാവരും ഹെൽമെറ്റും വെച്ചോണ്ട് പോകുന്നത് നോക്കിയപ്പോ ഒരുത്ത ഹെൽമെറ്റ് ഉണ്ട്. ഞാൻ അവന്റെ കൈയാണ് ചേർത്തി ഇറങ്ങി വേടാ ലൈസൻസ് തരാന്ന് വെച്ചു. അപ്പൊ അവൻ പറയുന്നു, സാറേ എനിക്ക് ലൈസൻസ് ഇല്ല. അവരാ ലൈസൻസ് തന്നില്ല, എനിക്ക് കണ്ണ് കണ്ടുകൂടാ. എനിക്ക് ഇതേപോലെ വിഷമമില്ല സത്യം. ഞാൻ പറയും, മോനെ നീ ബാക്കിലോട്ട് മാറി. ഞാൻ കയറിയിരുന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവരെ വീട്ടിൽ കൊണ്ടാക്കിയാണ് തിരിച്ചു പോകുന്നത്. നീ വയറും വെച്ചോണ്ട് ഈ വെയിലോട്ട് വന്നു കഴിഞ്ഞാൽ മാസം, ഇത് മൂന്നാം മാസമാണ്. ഡോക്ടർ പ്രത്യേകം പറയുന്നു സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന്. അങ്ങനെ വിളിക്കാവോ ചേട്ടനെ വിളിച്ച് നാട്ടുകാരണ്ടാ പറയും ഭാര്യയും ഭർത്താവാണ്.
അല്ല അതാണ്. എന്നാലും നമ്മുടെ ഈ ദുരന്തങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയേണ്ട ആവശ്യമില്ലല്ലോ. സാറേ നിങ്ങൾ തമ്മിൽ ഭയങ്കര ജോഡിയാ സാർ. അതാ നോക്കിയാണ് കറക്റ്റ് വിജയും തൃശയൊക്കെ നിൽക്കുമ്പോൾ നല്ല ജോഡി, നല്ല പൊരുത്തമാണ് കേട്ടോ സാറേ. സാറെ ഇത് നിങ്ങളെ ലവ് മാരേജ് ആയിരുന്നു? ഇത് പ്രണയ വിവാഹമായി. പ്രണയ വിവാഹമായിരുന്നു? എത്ര വർഷത്തെ പ്രണയമായിരുന്നു സാർ? 10 വർഷം. 10 വർഷം പ്രേമം എന്ന് പറഞ്ഞാൽ ഞാൻ എവളും തോട്ടിന്റെ കൈവരിലും റബ്ബർ വിളയിലും ജമ്പം കാട്ടിലും പ്രേമത്തോട് അറിയായിരുന്നു. പക്ഷേ എന്റെ വീട്ടുകാരും എവളെ വീട്ടുകാരും കത്ത എതിർപ്പ്. എതിർപ്പ് അല്ല, നമുക്ക് ജോലി കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അവസാനം നമ്മൾ പ്രേമിച്ച് ഞാൻ ഇല്ലെങ്കിൽ എവള് ചാവും, എവളില്ലെങ്കിൽ ഞാൻ ചാവുമെന്ന് വീട്ടുകാരെ മുഖത്ത് നോക്കി പറഞ്ഞ് അവസാനം അവര് നമ്മളെ രണ്ടുപേരെയും കൈ ഇങ്ങനെ ചേർത്ത് വെച്ച്. സാർ എനിക്കൊരു ഡൗട്ട്, എന്തിനാണ് എല്ലാരും ഇങ്ങനെ നമ്മുടെ പരസ്പരം ഇങ്ങനെ കൈ ചേർത്ത് വെച്ച് തരുന്ന കല്യാണത്തിന്? കല്യാണം ഇങ്ങനെ കൈ ചേർത്ത് വെച്ച്. ആ ചേർത്ത് വെച്ചിരുന്നു. നീ റസ്ലിംഗ് കാണാറുണ്ടോ? റസ്ലിംഗ് പിന്നെ എന്റെ ഇഷ്ടമുള്ള ഒരു പരിപാടിയല്ലേ. ഗുസ്തി മത്സരം കാണാറുണ്ടോ? ഇടി ബോക്സിംഗ്. അപകടം പിടിച്ച പരിപാടിയാണ്. ഏതൊരു അപകടം പിടിച്ച് കായിക വിനോദത്തിന് തൊട്ടുമുമ്പും പരസ്പരം ഹാത്താനം ചെയ്യും. അപകടം വരുന്നതിന്റെ സൂചന സൂചന കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. കൊച്ചു പയനല്ലേ, കെട്ടി നോക്കണം, അപ്പൊ അറിയാം. ഞാൻ ഈ ചേട്ടന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഈ ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ഇട്ടാൻ എന്തോരം നേർച്ച നേർന്നറിയാം. ട്രാൻസ്ഫർ കിട്ടല്ലേ എന്ന് ഞാൻ എവിടെയെല്ലാം പ്രാർത്ഥിച്ചെന്നറിയാം. കിട്ടിയത് കൊണ്ടാണല്ലോ ഇപ്പൊ 3 മാസമായത് എന്ന് പറഞ്ഞു വന്നതാണ്. ദൈവമേ, ഏറ്റവും ഒരു രീതി. എടി നീ ഇങ്ങനെ ഇരിക്കുന്ന അകത്ത് മിച്ചര് ആപ്പിള് ആറഞ്ച് കയറി ഇവിടെ തിന്നി കേട്ടെ. മകളെ ഒരു 4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം ഒരു ദിവസം കേട്ടെ. 17-ാം സ്കാനിങ് ആണ്. ഒരു നിവൃത്തിയില്ല സത്യം. കാര്യം പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പൈസകളും തികയുന്നില്ല, തികയുന്നില്ല. അതുകൊണ്ടല്ലേ ഓരോരുത്തമാരെ പിടിച്ചു മേടിക്കുന്നത്. പിന്നെ ഈ മാസം അവസാനം ടാർജറ്റ് തികയ്ക്കണമെന്നാണ് ഗവൺമെന്റ് ഓർഡർ. ഇതറിയത്തില്ല എന്റെ കഥ കേട്ട വലിയ സെഞ്ഞോള സാറിനെ കാണുന്നു. സാറെ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നേരെ ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്ന് കയറി മാഷിന്റെ അടുത്ത്. മാഷി എനിക്ക് കാർ പഠിക്കണമെന്ന് പറഞ്ഞു. നേരെ മാഷി നേരെ ഡ്രൈവിംഗ് സീറ്റിലൊക്കെ പിടിച്ച് ഇരുത്തിയിട്ട് ഇവന്റെ അടുത്ത് അങ്ങ് വണ്ടി ഓടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഓടിച്ച് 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 പോയപ്പോഴത്തേനും ഒരു വളവെത്തിയപ്പോഴത്തേനും മാഷി പറഞ്ഞെടാ നീ ഒന്ന് വെട്ടി ഒടിയെന്ന് പറഞ്ഞു. ഒന്ന് വെട്ടി ഓടിക്കാൻ പറഞ്ഞവൻ വെട്ടി ഒടിച്ചതും ഇവൻ ഡോറ് തുറന്ന് സ്റ്റിയറിംഗ് കൊണ്ട് നേരെ വാഴപ്പണയിലോട്ടും പോയി. മാഷും പിള്ളേരും കൂടി നേരെ കുളത്തിലും അങ്ങ് വിഴുന്നു. ഇപ്പൊ മാഷും പിള്ളേർ ഹോസ്പിറ്റലിൽ കിടക്കാണ്. എടേ നീയൊക്കെയാണ് ലൈസൻസ് വാങ്ങിച്ച് റോഡെ വണ്ടി ഓടിക്കാൻ പോണത്. എടാ നിനക്കൊക്കെ എങ്ങനെ വിശ്വസിച്ച് ലൈസൻസ് തരൂടാ? ഇതല്ലേ ഓട്ടിപ്പ്? എഴുതണ്ടേ? ഓ പിന്നെ എഴുന്നേറ്റ് തന്നെ ഇപ്പൊ അങ്ങനെ കള്ളുപിടിക്കാൻ വല്ല ഉള്ളടേ. ഇവിടെ മാറി അങ്ങോട്ട് ആ ജംഗ്ഷനിലോട്ട്. ഇല്ല ഇല്ല ഇല്ല, കാരണം ഞാൻ ഈ സ്ഥലം വിട്ട് ഒരു കളിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 3-4 ദിവസം കൊണ്ട് ഒരുത്തൻ എന്നിട്ട് കളിപ്പിക്കുവാണ്. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ഒരു ബൈക്കിൽ പോയപ്പോ ഞാൻ കയ്യാണിച്ചു കയ്യാണിച്ച പറഞ്ഞു ലിഫ്റ്റ് തരാൻ പറ്റൂല അപ്പുറം ജംഗ്ഷൻ വരെയുള്ളത്. അതുപോലെ പിന്നെ ഞാൻ അവനെ പിറകെ പോയി കയ്യാണിച്ചപ്പോ അവൻ തിരിച്ച് കയ്യാണിച്ചോണ്ട് പോയി. കയ്യാണിച്ചിട്ട് കോളേജിൽ താമസിക്കുന്ന പയ്യനാണ്. മുടിയൊക്കെ വളർത്തി അടിച്ചവരുണ്ട്. ഇവിടെ ബാർ തൊട്ടടുത്ത് ബാറിൽ വരുന്നത് അവൻ തന്നെ. അവന്റെ ബൈക്കാണ് ഇരിക്കുന്നത്. ഇവൻ ബാറിൽ നിന്നിറങ്ങി ബൈക്ക് എടുക്കണമെന്ന് ഞാൻ പിടിച്ചിരിക്കും. ഇന്ന് അവന്റെ പേരിൽ 15,000 രൂപയുടെ പെറ്റിയെങ്കിലും ഞാൻ വെച്ച് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ പോലീസല്ല. ആ നിക്കണ പോലീസുകാരനെ കണ്ട കൈക്കൂലി സാബു എന്നെ 3 പ്രാവശ്യം വെള്ളം ഓടിച്ചോണ്ട് പിടിക്കാൻ വേണ്ടി ഓടിച്ചു പിടിയെടുത്തില്ല. എന്നെ പിടിക്കാൻ വേണ്ടി മാത്രം കിടക്കുകയാണ്. നീ വിട്ടോ, ഞാൻ പതുക്കെ നൈസ് ക്വാളിറ്റിയിലെ വണ്ടിയായിട്ട് വരാം. വിട്ടോ, നൈസ് ക്വാളിറ്റി പൊയ്ക്കോ. സാറേ, ഈ ഇടയ്ക്ക് സാറേ ഒരു ലാത്തി ചാർജ് നടന്നുകൊണ്ടിരുന്നപ്പോ സാറിങ്ങനെ ഒരാളെങ്ങനെ അടിക്കാൻ വേണ്ടി ലാത്തി പൊക്കൊക്കെ സാറ് സില്ലാട്ടിന്ന് ആ അപ്പുറത്തെ നാള് ലാത്തി വെച്ച സാറിന് 5-6 അടി അടിച്ച്. അത് സാർ തിരിച്ചടിക്കാത്ത അതെന്റെ അച്ഛനായിരുന്നു. അച്ഛൻ പെൻഷൻ വാങ്ങിക്കുന്നതിന്റെ സമരമായിട്ട് ബന്ധപ്പെട്ട് സമരം നടന്നായിരുന്നു. അതിന് ലാത്തി ചാർജ് ആയിരുന്നു. ഓഹോ. ആ പിന്നെ അച്ഛനിപ്പോ സ്കൂൾ മാഷായതുകൊണ്ട് ഇപ്പോഴും അടിയായിരുന്നു. നീ പോണില്ലേ? ഓ ഓ ആരെ വണ്ടിയാണ്ടോ അത്? നിന്റെ വണ്ടിയല്ലേ? എന്റെ വണ്ടിയല്ലല്ലേ. ചുമ്മാ ചുമ്മാറാ ചുമ്മാറാ. അവൻ മരണതും അമീവ പിടിക്കുന്ന പോലെ പിടിച്ചോളാം കേട്ടോ. പിടിക്കാം. ഓക്കെ. പോണെങ്കി പോടേ പോടേ. ഒന്നും പറയത്തില്ല സാർ. പോവും പോവും.
റോഡി കൊണ്ട് വണ്ടി വെച്ചിരുന്നു. ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റാ റോഡി കൊണ്ട് ഇങ്ങനെ കുറുകൊക്കെ വെച്ചിരിക്കുന്നു വണ്ടി. എന്റെ വണ്ടി കളത്? എന്റെ വണ്ടി അല്ല, എന്റെ വണ്ടി അല്ല, അല്ല എന്റെ വണ്ടി അല്ല സാറേ, ഇത് വേറെ ഏതാ പാപ്പട്ട എന്റെ വണ്ടി. നല്ല തണലുണ്ട് കിടക്കാൻ, നല്ല സുഖമുണ്ട്. സത്യം പറയണം, നിന്റെ വണ്ടിയിലാണ്? എന്റെ വണ്ടി അല്ല. എടുത്തിട്ട് പോടാ. എന്റെ അല്ല ഇത്. നിന്റെ അല്ല. അല്ല അപ്പം വണ്ടിയാണ്, അവന്റെ വണ്ടി പഞ്ചറായിട്ട് പോകും, കാറ്റ് അയച്ചു വിടല്ലേ. നീ എന്തൊരു കോലോടാ ഇത്? എടാ മനുഷ്യൻ തന്നെടാ നീ. ഇത് എന്തൊരു കോലോടാ ഇത്? ഫ്രീക്ക്. ഫ്രീക്കാ? ഇതാ ഫ്രീക്ക്. എടാ ഇത് ഏതാണ്ട് പിച്ചക്കാരന്മാരെ പോലെ ഇരിക്കണു. ഫ്രീക്കെന്ന് പിച്ചക്കാരന്മാരെ പോലെ ഇരിക്കണു. പിച്ചക്കാരന്മാരും ഫ്രീക്കന്മാരും തന്നെ. പിച്ചക്കാരന്മാരെ എങ്ങനെയാണ് ഫ്രീക്ക് ആവണത്? സാർ, ഈ കേരളത്തിൽ എവിടെയെങ്കിലും മീശൻ താടി മൊട്ട അടിച്ച പിച്ചക്കാരനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പിച്ചക്കാരന്മാര് ഫ്രീക്കന്മാര്. നീ ആ മൺകട്ട കോളനിയിൽ താമസിക്കണത്? മൺകട്ട കോളനിയിൽ താമസിക്കണത്? കോളനിക്ക് എന്തോ സാറേ കുറവ്? കോളനി കുറവൊന്നുമില്ല, ചേർന്ന് ചേർന്ന് വീട് വെച്ചുകഴിഞ്ഞാൽ കോളനി എന്ന് പറയും. ആ പണക്കാരന്മാര് വീട് അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വില്ല. പാവപ്പെട്ട നമ്മളെ പോലുള്ളൊരു വീട് അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കോളനി. കോളനി സാറേ അതിശയിപ്പിക്കും. കോളനിയെ കളിയാക്കി പറഞ്ഞല്ല, നീ അവിടെ താമസിക്കുന്നല്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ എന്താ പണി? പണി എടാ അടിച്ചണിച്ച് കുളിയടാ നാറണം നിന്നെ. എന്തോ പറഞ്ഞു? അടിച്ചണിച്ച് കുളിയടാ നാറണം. ഈ വാക്ക് എവിടേ കേട്ടിട്ടുണ്ട്? ഏത് വാക്ക്? ഇപ്പൊ സാറിപ്പോ പറഞ്ഞ വാക്ക്. അടിച്ചണിച്ച് അടിച്ചണിച്ച് അല്ല, അതിന് അത് കഴിഞ്ഞിട്ട് പറഞ്ഞ നാറണം. അല്ല, അതിന്റെ ഇടയ്ക്കൊരു വാക്ക് കുളിയിടാന്ന് പറഞ്ഞു. അയ്യോ എവിടെ കേട്ടിട്ടുണ്ട്? കേട്ട് എവിടെ ഞാൻ കേട്ട നല്ല ഓർമ്മയുണ്ട് എനിക്ക്. ചെറുപ്പത്തിലെ അമ്മ അമ്മ പറഞ്ഞിട്ട് ഓർമ്മയുണ്ട്. എടാ എന്തൊരു വൃത്തികെട്ട ജന്മമാണ്, നിന്നെ അടുത്ത് ആരെങ്കിലും കിടക്കോ? നിന്നെ നാറിട്ടാണ് നിക്കാമയ്യ. നിനക്കെന്താ പണി? നിനക്ക് നിനക്കെന്താ പണി? ശാസ്ത്രീയ സംഗീതം. ശാസ്ത്രീയ സംഗീതോ? ശാസ്ത്രീയ സംഗീതം പാടും, ആരെങ്കിലും രണ്ട് ബഗ് വാങ്ങിച്ചു തരും. ഒരു പാട്ട് പാടിക്കും. ഒരു പാട്ട് പാടും, രണ്ട് ബഗ് വാങ്ങിച്ചു തരും. പോലീസാണ്. ഈ പഴഞ്ചൊല്ലൊക്കെ വെച്ചോണ്ടൊരു പാട്ടായാല പാട്. രണ്ട് 90 വാങ്ങിച്ചു തന്നാ മതി. 90? നിന്നെ കൂമ്പളൊക്കെ ഇടിയിട്ട് പറഞ്ഞു പാടാം. പയ്യ തിന്നവനെ ഇന്തിന്നാം, പലതുള്ളി പേരു വെള്ളം തേടിയ വള്ളി കാലി ചുറ്റി ദുഃഖിച്ചാലോ ദുഃഖിക്കേണ്ട ദുഃഖിക്കേണ്ട. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും കള്ളൻ കപ്പലിൽ ചാക്കിക്ക് ചങ്കരൻ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് പൂച്ചക്കാര് മണി കെട്ടും പറയാമോ. കാളകിടക്കം കയറോടും പെൺ തിന്നാവാന എന്തിന്നാം വാലാതുള്ളി പേര് മതി മതി മതി. ഇങ്ങനെ പാടും ആരെങ്കിലും എണ്ണം വാങ്ങി ചേരി അടിക്കും. വേറെ പാട്ടോ? ഉണ്ട്, ഒരു പാട്ടോ പാടും. അടിമണി പാട്ടുണ്ട്. മെലഡി സോങ് എന്തെങ്കിലും ഉണ്ട്? ഉണ്ട്, മെലഡിയും താഴടി എല്ലാം ഉണ്ട്. എല്ലാ അതറിയാം. വെള്ളാര പൂമല മേലെയാണ് അടുത്ത പരിപാട്. ഉണ്ട്. ആ വെള്ളാര പൂമല വെള്ളാര പൂമാല. നീ നടന്നു പോകണം, എനിക്ക് കാണണം കേട്ടാ. എപ്പോഴെങ്കിലും നീ വണ്ടി എടുക്കാമല്ലോ, അപ്പൊ നിന്നെ പൊക്കിക്കോളാം കേട്ടെ. ഇല്ലേടാ സാറേ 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 സാറേ, മൂന്ന് ഫ്രീക്ക് പയ്യന്മാര് വരുന്നുണ്ട്. പോയേക്കരുത്. വി വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. നിന്റെ അച്ഛൻ നമ്പർ എടാ. സാറേ എനിക്ക് മൂന്ന് അച്ഛയുണ്ട്, അതിൽ ഏതച്ഛൻ്റെ നമ്പർ വേണം? നീ എടുത്തോണ്ട് ഫോൺ എനിക്ക് കാണണം. ഒരു കുഴപ്പമില്ല സാറേ, സൗര്യപൂർവം ഛർദ്ദിച്ചു, ഒരു കുഴപ്പമില്ല. ഹലോ അമ്മയ്ക്ക് അമ്മയ്ക്ക് അങ്ങ് ഛർദ്ദിക്കും. സ്വന്തം കാര്യ സാർ, ഒരു കാര്യം സൊല്ലിട്ടോ സാർ. ബാക്കി ഇരിക്കുന്നവന് ഹെൽമെറ്റ് വേണോ? പിന്നെ വേണം. അതെന്തിന്? അവൻ അന്ന് വീട് വിളിയാണ്, അവൻ അവിടെ തന്നെ ഒട്ടിയിരിക്കുമോ? അടിക്കരുത്, ഇറങ്ങൂല. ഇറങ്ങണം. 1.5 കിലോ വെയിറ്റ് ഉണ്ടല്ലേ ഈ റോഡിന്.
ഇതാണ് കൈ കൊണ്ട് നമ്മൾ ഇടിച്ച് മുറിച്ച് പൊട്ടിക്കാൻ പോകുന്നത്. ഒന്നാം സമ്മാനം കെന്റ് കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. മൂന്ന് ഫ്രീക്ക് പയ്യന്മാര് വരുന്നുണ്ട്. ത്രിപിൾസാണ് വണ്ടി ഒതുക്ക്, വണ്ടി ഒതുക്ക്. സൂപ്പർ, ആ എന്താ ചന്തം. മഹാപ്രഭോ എന്നെ അനുഗ്രഹിക്കണം. സാർ എന്താ കാണിക്കുന്നത്? ബ്രഹ്മാവ് നിക്കണം കണ്ടില്ലേ? പഠിക്കണം. ഇല്ല സാറേ, ഹെൽമെറ്റ് വെച്ചിട്ട് പോണം അറിഞ്ഞൂടെ? അച്ഛൻ നമ്പർ ഇടാ സാറേ. വീട്ടിൽ വിളിച്ച കലിപ്പം വീട്ടിൽ വിളിക്കും. നിന്റെ അച്ഛൻ വന്നിട്ട് നമ്പർ ഇടാ. സാറേ ഒരു സത്യം പറയാം, എനിക്ക് അച്ഛയില്ല സാറേ. ഈ ചൂട് സമയത്ത് ഞാൻ ടാറിന്റെ പണിക്ക് പോണു. അത് നിന്റെ മുഖം കണ്ടപ്പോ മനസ്സിലെ. നിന്റെ അച്ഛൻ നമ്പർ ഇടാ. സാറേ എനിക്ക് മൂന്ന് അച്ഛയുണ്ട്, അതിൽ ഏതച്ഛൻ്റെ നമ്പർ വേണം? നിനക്ക് മൂന്ന് അച്ഛൻ ഇല്ലേ? ഒരു അച്ഛൻ അവന് കൊറാ, ഒരച്ഛൻ എനിക്ക് കൊടുത്താ. തള്ളക്ക് വിളിക്ക് ആരും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കൊട്ടാരക്കരയുള്ള അച്ഛനെ നീ എടുത്തോ, പാലക്കരയുള്ള അണ്ണനെ തരാം. എനിക്ക് വേണ്ട, എനിക്ക് കൊച്ചിയിലുള്ള അച്ഛനെ മതി. കൊട്ടാരക്കരയുള്ള നീ ആന്തരം തരാം. കൊട്ടാരക്കര മതി. ത്രികോണ മത്സരം എന്ന് പറഞ്ഞത്, അയ്യോ ഞാൻ അങ്ങോട്ട് വരാം. എന്റെ പേരെന്താണ്? റോഷൻ. റോഷനല്ല നിനക്ക് പേരിടേണ്ടത്, നിനക്ക് റേഷൻ കിട്ടാത്ത ഏരിയ ഒന്നതിന് പേര്. അതാണ് കറക്റ്റ്. നീ എന്തിനാണ്? ഞാൻ ആർട്ടിസ്റ്റാണ്. സോറി അറിഞ്ഞില്ലാട്ടോ, ഈ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. നമ്മള് പോലീസുകാർ പൊതുവേ കലാകാരന്മാരോട് പ്രത്യേകിച്ച് ഒരു അനുകമ്പയുള്ള ആൾക്കാരാണ്. എന്ത് അപ്പോ സീരിയലാണോ സിനിമയിലാണോ നാടകത്തിലാണോ? അല്ല, ടിക്ടോക്. ടിക്ടോക്. ടിക്ടോക്കില എവനെയൊക്കെ ഒരു 10-20,000 രൂപയുടെ പെറ്റിയൊരു സാധനമുണ്ട്. ലൈസൻസ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല, അതുപോലെ തന്നെ ലൈസൻസ് ഉള്ളവർക്ക് ട്രിപ്പിൾസ് വണ്ടി ഓടിച്ചു. എടാ ഒരു വണ്ടിയിൽ എത്ര പേരാണ് പോകണം? ഈ വണ്ടിയിൽ എത്ര പേരാണ് പോകണം? ഒരു വണ്ടിയിൽ എത്ര പേരാണ് പോകണം? നാലുപേര് പോകും, മൂന്നുപേരല്ലേ വന്നോളൂ. ആ കുതിരയെ പോലെ ഇരിക്കണ ആ വണ്ടിയിലാടാ നാലുപേര് പോണത്. എടാ അതിന് സീറ്റ് ഉണ്ടോ? ഞാൻ കയറിയിരുന്ന സീറ്റ് തരുള്ളൂ അതിന്. എടാ ഒരു വണ്ടി രണ്ടുപേരാണ് പോകണത്. ഒരു കാര്യം എം എൽ എ പേര് ഉള്ളതല്ലേ? വാങ്ങി ലൈസൻസ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല, ത്രിപിൾസ്. സംസാരിച്ച് നമുക്ക് ഒതുക്കാം. ഞാൻ ഈ സംസാരിക്കണ അല്ല, ഡാൻസ് കളിക്കല്ല ചെയ്യുന്നത്. മനസ്സിലായില്ല? ലൈസൻസ് ഇല്ലല്ല. എടേ സാറേ പൈസ ഒന്നും അത്രക്ക് ഇല്ല സാറേ. എന്റെ എത്ര ഉണ്ട്? എത്ര ഉണ്ട് സാറേ? ഓ ദാരിദ്ര്യം ഉള്ളത് സാറേ. ഉള്ളത് കൊടുത്തിട്ട് എന്റെ എത്ര? എന്റെ ഒന്നുമില്ല സാറേ, ഞാൻ ഒന്നും ഇല്ലാത്തവനാണ്. അവൻ പണിക്കൊന്നും പോകില്ല. നീ പണിക്കോ? ഞാൻ ഒരു ചേട്ടനെ പോലെ കണ്ട് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് എന്ന് പറയുന്ന ഈ സാധനം കൃത്യമായിട്ട് ഉപയോഗിച്ചിരിക്കണം. മനസ്സിലായോ? ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. കാരണം ഇത് നമ്മുടെ ജീവന് ഒരു അല്പമെങ്കിലും സംരക്ഷണം നൽകും. മനസ്സിലായോ? ഇതിങ്ങനെ ഹെൽമെറ്റ് ഇരുന്ന് ചുമ്മാ ഇങ്ങനെ ഇട്ടോണ്ട് പോകരുത്. ഈ ബെൽറ്റ് പിടിച്ചിടണം. കാര്യം ഈ ഹെൽമെറ്റ് ഇങ്ങനെ ഊരി പോകാതിരിക്കും. ഹെൽമെറ്റ് മനസ്സിലായോ?
പുറകിൽ ഇരിക്കുന്നവനും മസ്റ്റായിട്ട് ഹെൽമെറ്റ് വേണം. ബാക്കി ഇരിക്കുന്നവന് ഹെൽമെറ്റ് വേണോ? പിന്നെ വേണം. അതെന്തിന്? അവൻ എന്ത് വീട് വിലയിട്? അവ അവിടെ തന്നെ ഒട്ടിയിരിക്കുമോ? അവനാണ് ആദ്യം വീണത്. മനസ്സിലായേ? അപ്പൊ പുറകിൽ ഇരിക്കുന്നതിന് മസ്റ്റായിട്ടും ഹെൽമെറ്റ് വേണം. മനസ്സിലായ? ഹെൽമെറ്റിന്റെ പൈസ നേരത്തെ പറഞ്ഞു, ഞാൻ ഒന്നും ഇല്ലാത്തവരാണ്. കുഴപ്പമില്ല, നാളെ സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിച്ചാൽ മതി. സാറേ, ഞാനും അവരോടൊപ്പം. അയ്യോ, ത്രിബിൾസ് പോകൂലിയ, രണ്ടു പേരാണ് ഒരു ടൂ വീലർ യാത്ര ചെയ്യുന്നത്. അയ്യോ, അപ്പൊ എനിക്ക് ഞാനെങ്ങനെ പോകും? നടന്നു പോകും. ഹെൽമെറ്റ് അല്ല, എനിക്ക് ഹെൽമെറ്റ് എന്തിനൊന്നുമില്ല. ക്ലാസ് ഒക്കെ പോയി മാറ്റി. നാളെ ഹെൽമെറ്റിന്റെ പൈസ സ്റ്റേഷനെ കൊണ്ട് പറഞ്ഞു കേട്ടോ. നീ ഇത് വെച്ചോണ്ട് എന്തിനാണെന്ന്? അതായത്, നീ നടന്നു പോകുമ്പോ പാണ്ടി ലോറി വലിയ ബസ്സൊക്കെ ഇങ്ങനെ പാസ് ചെയ്യും, അപ്പൊ നീ പറക്കും. നീ പറന്ന് തലയിടിച്ച് വീണ് ചാവാതിരിക്കാനാണ് ഹെൽമെറ്റ് വെച്ചോണ്ട്. നീ എടുത്തോണ്ട് പോണ എനിക്ക് കാണണം. ഒരു കുഴപ്പമില്ല, സാറില്ല, സൗര്യ സൗര്യപൂർവം ഛർദ്ദിച്ച ഒരു കുഴപ്പമില്ല. നല്ല പറഞ്ഞു, അമ്മയ്ക്ക് അമ്മയ്ക്ക് അങ്ങ് ഛർദ്ദിച്ചു, സന്തോഷമായിട്ട് ഛർദ്ദിച്ച ഒരു കുഴപ്പമില്ല. ഛർദ്ദിച്ചപ്പ തടവി ചെയ്ത്, ഇങ്ങനെ ഛർദ്ദിച്ചപ്പോ തടവി ചെയ്ത്. എന്റെ പൊന്നു സുമയ, നീ അകത്തോട്ട് കേറിയിരി. ഈ മാസം സൂക്ഷിക്കേണ്ടതല്ലേ? അകത്ത് ആപ്പിളും ആറഞ്ചും ഒക്കെ ഇരിപ്പിട്ട് എടുത്ത് തിന്ന്. അപ്പൊ നീ വണ്ടി കേറിയല്ലേ? ഇറങ്ങൂല, ഇങ്ങനെ ഒച്ച എടുക്കല്ലേ. 3 മാസം ഓർന്നില്ലേ? ദേഷ്യപ്പെടുന്നു വേണ്ട, ഞാൻ പറഞ്ഞോളാം. ചേട്ടാ, എന്റെ പൊന്നു ചേട്ടനല്ലേ ചേട്ടാ, ഇങ്ങോട്ട് കേറങ്ങി ചേട്ടാ, ഇങ്ങോട്ട് ഇറങ്ങി കേട്ടാ. കൊറേ നേരായി സർക്കാർ വണ്ടി ലൈസൻസ് ഇല്ലാതെ വെള്ളം അടിച്ചിട്ട് കൊറേ നാളുണ്ട്. നീ എന്നെ ഒട്ടം കിടക്കുന്നു. മരണമുണ്ട്, 15,000-20,000 രൂപ പെറ്റി വന്ന പേരിലുണ്ട്. 1 മാസം മാത്രമുള്ള ഓപ്പൺ ഒറ്റ ഇഴിച്ചതാണല്ലോ. അവളെടുക്കണ്ട യാത്ര വരില്ല. എന്തത് സാറടിക്കുന്നത്? ഒരു വേല കൂലി ഇല്ലടാ. വേല ഇല്ല, പിന്നെ എങ്ങനെ കൂലി കിട്ടും? വിലയ്ക്കോ കൂലി കിട്ടില്ല, വിലയ്ക്ക് പോകാൻ പറ്റും. ഞാൻ ഇവിടെ പോവാൻ എന്താ സാറേ? ഈ മനുഷ്യനോട് പറഞ്ഞ അതെ, കൂടെ കൊണ്ടെടുക്കാൻ പോലും പറ്റില്ല. ഈ താടി മുടി നീട്ടി വളർത്തിക്കൊണ്ട് നിനക്ക് മാത്രം മുടി വളർത്തിയാടി, ഞാനും വളർത്തും. അല്ലെങ്കിൽ 1 മാസത്ത് ഞാൻ എങ്ങനെ ഇട്ട് കൊടുക്കാനാ സാറേ? ഇദ്ദേഹം മദ്യപിച്ച് വാഹനം ഓടിച്ച് പോലീസ് കൈ കാണിച്ച് നിർത്താതെ പോയി. 1 രണ്ടാമത്തെ പോലീസ് ജീപ്പ് ദുരുപയോഗം ചെയ്തു, അതിന്റെ വണ്ടി കയറി സർക്കസ് കാണിച്ചു പോകാൻ തെറ്റ്. മനസ്സിലായോ? പോലീസ് ആരെ അധിക്ഷേപിച്ചു. എല്ലാം കൂടെ 20 പറ്റിയുണ്ട്. ഇല്ല സാറേ, 20,000 എനിക്ക് തരാൻ പറ്റില്ല. ഡേയ് പി സി എന്ന് പറഞ്ഞു മനസ്സിലാക്കണേ. പതിനായിരം രൂപ അവർക്ക്
കേസൊന്നും ആവില്ല, നിങ്ങൾക്ക് പോവുകയും ചെയ്യാം, നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യും, മനസ്സിലായി? എനിക്ക് എനിക്ക് അത്രയൊന്നും തരാൻ പറ്റില്ല സാറേ. ഞാനേ ഞാനൊരു ഒരു 500 രൂപ അങ്ങ് തരാം. അയ്യോ 500 അത് നാളെ സാറേ. എന്തുവാ സാറേ പറയുന്നത്? ഒരു കാര്യം ചെയ്യ, 1500 രൂപ തരാം സാറേ. ഒരു 9000 രൂപയ്ക്കാണ്. അയ്യോ അത്രയൊന്നും പോലെ സാറേ. ഒരു കാര്യം ചെയ്യാം, 2000 രൂപ സാറേ. സാറേ ഒരു ഒരു പെൺകുട്ടിന്റെ അമ്മയാ സാറേ. സാറേ ഞാനൊരു 5000 വിളിച്ചാരാണ് അങ്ങ് കൊടുത്തോ സംഭവം ഒപ്പിച്ചിരിക്കുന്നു. എന്ത് സെലിമി ദി ആൻസർ? ഞാൻ ഞങ്ങള് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് താങ്കളെ കുറിച്ച് കുറച്ച് കംപ്ലൈൻസ് കിട്ടിയിട്ടുണ്ട്. എന്നെ ഒന്ന് അന്വേഷിക്കാൻ എൻക്വയറിക്ക് വന്നാൽ നിങ്ങളൊന്ന് സഹകരിക്കണം. നിങ്ങളുടെ ക്യാഷ് ഒക്കെ ഇവിടെ കിപ്പ് ചെയ്യുന്നു. അല്ല നിങ്ങൾ കൈക്കൂലി വാങ്ങുന്നതായിട്ട് സാറേ നോക്കട്ടെ. അത് സാറ് വന്നത് റെസിപ്റ്റ് വാങ്ങുക, അതെ അവർക്ക് പെറ്റി കാശ് വെച്ചു. റെസിപ്റ്റ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത് എപ്പോഴാണ് സാർ വന്നത്? ഇവിടെ ഇപ്പൊ തെളിവ് സേവനം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്റെ വണ്ടി പാർക്ക് ചെയ്യുന്നത് എവിടെയാണ്? വണ്ടി പാർക്ക് റോഡ് സൈഡ്. ഇവിടെ നോ പാർക്കിംഗ് ഏരിയ അല്ലേ? ഇവിടെ നോ പാർക്കിംഗ് ഏരിയ എവരെങ്കിലും ഒരു സൈക്കിളോണ്ട് വെച്ചാൽ നിങ്ങൾ പിടിച്ച് പെറ്റി കൊടുക്കാറുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ നിയമം ഒന്നും ബാധമല്ലേ? ഇവിടെ പോലീസ് എന്ന് പറഞ്ഞാൽ നിയമ പാലകരാ, നിയമം പാലിക്കേണ്ടവരാ. അത് നിങ്ങൾ തന്നെ തെറ്റിച്ചാലോ? എന്തോ ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്താ പറയാ? എന്തോ ഞാൻ എന്താണ് അതിനെ കുറിച്ച് വിചാരിച്ചത്? തന്നെ പോലെയാണ് എല്ലാവരും വിചാരിച്ചോ? അറിയാം അറിയാം. തന്റെ തൊപ്പി തിറക്കുന്നല്ലോ, ഒരു സംശയം വേണ്ട. താൻ ജോലി അങ്ങ് പറഞ്ഞേക്ക്. എന്താ എന്റെ ഭാര്യ ഗർഭിണിയാണ്, അതുകൊണ്ട് ഒരുപാട് ചെലവുണ്ട് സാർ. സ്കാനിങ്ങിനൊക്കെ 750 രൂപയുടെ. ഞാൻ തന്നെ പോലെയാണ് വിചാരിച്ചു. ഞാനേ എത്ര ആണെന്ന് പറഞ്ഞേ? 2000 സാർ. എടോ അടുത്ത മാസം എനിക്ക് ഹോം ലോൺ അടയ്ക്കാൻ 10000 രൂപ വേണം. ഇത് 2000 രൂപ ഒക്കെ എനിക്ക് 10000 രൂപ. ഞാൻ സ്ട്രിക്റ്റ് ആണ് ഈ കാര്യത്തിൽ. എങ്ങനെ ഇരിക്കുന്നു നിയമം പോണ പോകണ്ട. നമ്മളെ പോലുള്ള സാധാരണപ്പെട്ട ജനങ്ങള് നിയമം തെറ്റിച്ചുകഴിഞ്ഞാൽ നമ്മളെ ശിക്ഷിക്കാൻ പോലീസുകാരുണ്ട്. പോലീസുകാര് നിയമം തെറ്റിച്ചുകഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കാൻ വിജിലൻസ് ഉണ്ട്. ഈ വിജിലൻസ് നിയമം തെറ്റിച്ച ഇവരെ ശിക്ഷിക്കാൻ ഇനി ആര് വരും? ടീം റോക്ക്, ഇതില് ഫ്രീക്കന്മാരെ നിങ്ങൾ കളിയാക്കുന്നുണ്ട്. താടിയും മുടിയൊക്കെ നീട്ടി വളർത്തുന്നവരെ കളിയാക്കി രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. പുളി എന്നുള്ളൊരു കാര്യം എവിടെയോ കേട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അല്പ ക്രൂരത അതിനകത്തുണ്ട് കേട്ടോ. ഫ്രീക്കന്മാർക്ക് വലിയ വിഷമം തോന്നും. ഫ്രീക്കന്മാർ കുളിക്കാറില്ലേ? ഇല്ല, അവര് നല്ല വൃത്തിയുള്ള കൂട്ടത്തിലായിരിക്കണം. ഇത്രയും താടിയും മുടിയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വൃത്തിയായിട്ട് സൂക്ഷിച്ചല്ലേ പറ്റൂ. അതാണ് പറഞ്ഞത്. അതാണ് അപ്പൊ ഓക്കെ. അപ്പൊ നിങ്ങളുടെ വിശദീകരണം തൃപ്തികരമാണ്. ഇതേപോലെ തന്നെയാണ് പോലീസിന്റെ കാര്യവും. പോലീസും വിജിലൻസും അതിലുള്ളവരെല്ലാവരും അഴിമതിക്കാരാണ് എന്ന ചിത്രം ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്. അങ്ങനെ അഴിമതി നടത്തുന്ന വിജിലൻസിലുള്ളവരുണ്ട്, പോലീസിലുള്ളവരുണ്ട്, ഹൈവേ പെട്രോളിലുള്ളവരുണ്ട്. പക്ഷേ എല്ലാ പോലീസുകാരും അത്തരക്കാരാണ് എന്ന് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങൾ ആരും കരുതുന്നുമില്ല. ഓൾ ദി ബെസ്റ്റ് ടീം റോക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ കുറെ ചിരിച്ചു ഞങ്ങളെല്ലാവരും. ഇപ്പൊ ഒത്തിരി തലതൃപ്തി പറഞ്ഞ് ചിരിക്കാനുള്ള സംഭവമാണ്. ഫസ്റ്റ് ശിവറിച്ചേട്ടന്റെ ലുക്ക് തന്നെ കൊടുക്കണം ഗംഭീരമായ ഒരു കൈയടി. ആ മഞ്ഞ സ്കൂട്ടറില് സ്വന്തം ബൈക്ക് എല്ലാം പറഞ്ഞോളൂ പതിഞ്ഞുന്നത്. പിന്നെ പഴഞ്ചൊല്ലി വെച്ചില്ല, പയ്യെ തിന്നാൽ പനയും തിന്നാ. പിന്നെ അത് അത് കഴിഞ്ഞിട്ടും പിന്നെ വെള്ളാരപ്പൂമല മേലെ. അപ്പൊ നമ്മളോർക്കോ പെൺകിണ്ണം വീശി വീശി പുള്ളി വെള്ളാരപ്പൂമല മേലെ. ആഹാ
പിന്നെ മൂന്ന് ഫ്രീക്കം പയ്യന്മാർക്ക് കൊടുക്കണം ഗംഭീരമായ കാര്യം. അടിപൊളിയായിരുന്നു, താങ്ക് യു സോ മച്ച്. രാജേട്ടാ, ഇതിനകത്ത് കുറച്ച് ഭാവനാരാഹിത്യം ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഇന്നത്തെ കാലത്ത് പഴയ മാതിരി ആർക്കും കൈക്കൂലി വാങ്ങിക്കാൻ പറ്റില്ല. കാര്യം പിടിച്ചു കഴിഞ്ഞാലുള്ള പണിഷ്മെൻറ്റ്, ശിക്ഷ, ജോലി പോകുന്നത്, നാണക്കേടുണ്ട്. ഒരു 95% എങ്കിലും കേരളത്തിൽ കൈക്കൂലി കുറവാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ കൈക്കൂലി വാങ്ങിക്കുന്നത് ഇല്ലെന്ന് ചോദിച്ചാൽ വളരെ റയറായിട്ട് ഉണ്ട് താനും. അത് ഇത്ര ഓപ്പണായിട്ടല്ല സംഭവം വന്നിരിക്കുന്നത്. വിജിലൻസ് ഓഫീസർ വന്നിട്ട് അങ്ങേർക്ക് ഒരു മറയില്ല, വന്ന ഉടനെ തന്നെ അങ്ങേർ കൈക്കൂലി വാങ്ങിക്കണം. എൻ്റെ പഞ്ച് നിങ്ങൾ പറയുന്നതിനകത്ത് ഒരു അർത്ഥമുണ്ട്. ഇങ്ങനെ പോലീസിനും അതിൻ്റെ മുകളിലൊരു കൈക്കൂലി വാങ്ങിച്ചത് എങ്ങനെയെന്നാണ്. എന്നെ സംബന്ധിച്ചോളം ഇതിൻ്റെ അകത്ത് അങ്ങ് ഇങ്ങനെ രസച്ചെരുകളൊക്കെ പടപടാന്ന് മുറിഞ്ഞു പോയി. അടുത്തത് ഇതിനേക്കാളും ഗംഭീരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കേ, മാർക്സാണ് ഇനി നമ്മൾ അറിയാൻ പോകുന്നത്. ചോദിക്കാം, റിമി 29. ജഡിഷേട്ടാ 37 out of 40. രാജേട്ടാ 26 out of 30. ഇവർക്ക് ലഭിക്കുന്ന സ്കോറസ് 92 of 100. കോമഡി സ്റ്റാർസിൻ്റെ ഈ ഒരു വേദിയിൽ എക്സ്ട്രാ ഓർഡിനറി ടാലൻസിനെ എന്ന് നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നും അത്തരമൊരു വെറൈറ്റി, ഒരുപാട് വോയിസ് ഇമിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന ഒരു കലാകാരനെയാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം, കിരൺ മോഹൻ. കിരൺ, ഏത് ശബ്ദത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്? നമുക്ക് ആദ്യം നമ്മുടെ മലയാളത്തിൻ്റെ സ്വന്തം ബിജുക്കുട്ടൻ ചേട്ടനിൽ നിന്ന് തുടങ്ങാം. ബിജുക്കുട്ടൻ, ഓക്കെ. മോഹനലി എന്റെ പുതിയ കവിതയുടെ പേര് കേട്ടോമേ, മോഹനലി. അല്ലെങ്കിൽ വേണ്ട, അമ്മ തന്നെ ആ നല്ലത്. നമ്മളെന്ന് പറഞ്ഞില്ല കാര്യങ്ങൾ വേണത്. കൊച്ചിരിക്ക, ഇതാണ് തോട്ട, നീ കണ്ടിട്ടുണ്ടാവില്ല. നീ ഹോൾസെയിലും ചെയ്യില്ല, റീറ്റെയിലും ചെയ്യില്ല, ഒരു മറ്റേതും ചെയ്യില്ല. കേട്ടാ, പോർക്കിനടിച്ചിലിന് കൂടെ ഇല്ലേ, അതെടുത്ത് തല അടിച്ചുവിട്ടിക്കും, അപ്പം ശരിയാവും. ഓക്കെ, ഇനി നമ്മുടെ തമിഴിലെ വിജയ് സേതുപതിനെ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ട്, അപ്പൊ അതൊന്ന് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ. വിജയ് സേതുപതി. ஒரு காய் சொல்லிட்டு வந்தப்ப சார், இப்போ நான் அதே பத்து கொடிய உங்கையே குறித்து என்னை விட்டுட சொன்ன, என்னை விட்டுடு சார். நீ என்னை வீட்டுக்கு போச்சு, நீ எப்படி என் டைப்பில் போடுவ பிளான் பண்ணு, அதுதான் சார். நீ ஆனால் எப்படி பார்த்தாலும் நீ நான் ஒன்று சார். ഇനി ഒരാളുടെ ശബ്ദം കൂടി നമുക്കൊരു ഫിനാല ഇവന്റ് ആയിട്ട്, നമ്മുടെ ഷൈജു ദാമോദർ. മെസ്സി, മെസ്സി, ലയണൽ മെസ്സി. ഓ, അടയാളപ്പെടുത്തുന്ന കാലമേ ഇത്. കണികാരങ്ങൾ നിരക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എന്തുകൊണ്ട് എഴുന്നള്ളുന്നു എന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന ഗോൾ. ദി ലയൺ ഹാസ് അറൈവ്ഡ്. ഓരോ മലയാളിയും, ഓരോ ഫുട്ബോൾ കാരനും കാത്തിരുന്ന ആ അലഭ്യ സുന്ദര നിമിഷം. ലയണൽ മെസ്സി മാജിക്. കിരൺ, ഒത്തിരി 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 സന്തോഷം. താങ്ക് യു സോ മച്ച്. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. മിമിക്രി രംഗത്തുള്ള ഒരുപാട് പ്രതിഭകളെ കോമഡി സ്റ്റാർസിൻ്റെ ഈ ഒരു വേദിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നിതാ ഒരല്പം വ്യത്യസ്തമാർന്ന ഒരു പ്രവർത്തന മേഖലയിൽ നിന്നുള്ള ഒരു വ്യക്തിത്വത്തെയാണ് ഈ വേദിയിലേക്ക് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പാകെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ്. നല്ലൊരു കയ്യടിയോടെ ഇൻവൈറ്റ് ചെയ്യുന്നു ഡോക്ടർ ജോസഫ്. നമ്മുടെ ഇന്ത്യയുടെ തന്നെ അഭിമാനമായി മാറിയ ആളാണ് ജ്യോതിഷേട്ടാ. മൂന്ന് കാറ്റഗറീസിലാണ് ഇദ്ദേഹം ഗിന്നസ് വേൾഡ് റെക്കോർഡ്
ഇവിടെ ഇതാ നേടി തന്നിരിക്കുന്നത്. നമുക്ക് വേണ്ടി, മലയാളത്തിന് വേണ്ടി, അതിൽ ആദ്യത്തെ കാറ്റഗറിയിലെ ഒരു ചെറിയ പെർഫോമൻസ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഒരു മിനിറ്റിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ദ മോസ്റ്റ് നമ്പർ ഓഫ് പുഷപ്സ് ഇദ്ദേഹത്തിൻ്റെ പേരിലാണ്. 124 പുഷപ്സ് ആണ് ഒരു മിനിറ്റിൽ ഇദ്ദേഹം എടുത്ത് റെക്കോർഡ് ഇട്ടേക്കുന്നത്. സോ അതിൻ്റെ ഒരു ഗ്ലാൻസ് ആണ് ഇനി നമ്മൾ നേരിട്ട് ലൈവായിട്ട് കോമഡി സ്റ്റാർസിൻ്റെ ഈ വേദിയിൽ കാണാൻ പോകുന്നത്. റെഡി? സോ റെഡി. ഇപ്പോൾ ഒരു മിനിറ്റിൽ 124 ഉറപ്പില്ല, 124 എന്റെ വേൾഡ് റെക്കോർഡാണ്. ഇന്ന് എത്ര പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പില്ല. ഉറപ്പില്ല, എന്നാലും നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ. ഞാനൊരു വേഗൻ ലൈഫ് ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്. മൃഗജന്യമായ ഒരു വസ്തുക്കളും ഞാൻ ഉപയോഗിക്കാറില്ല. ഒരു രോഗവുമില്ലാതെ ജീവിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ചോദിക്കണോ വിചാരിക്കരുത്. കണ്ട ഒരു 30-28 വയസ്സൊക്കെ തോന്നത്തുള്ളൂ. 48 വയസ്സ് കഴിഞ്ഞു. 32 വർഷമായിട്ട് മാർഷൽ ആർട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഒരു ദിവസം 7.5 മണിക്കൂർ വരെ ഞാൻ പഞ്ചസാര ഉപയോഗിക്കാറില്ല. വീട്ടിലത് മേടിക്കാറില്ല. കരിപ്പട്ടി പാം ജാഗ്ര ഉപയോഗിക്കും അത്യാവശ്യത്തിന്. പിന്നെ പഴങ്ങളുടെ മധുരം, ഈന്തപ്പഴവും അതുപോലുള്ള പഴങ്ങളുടെ ചക്കപ്പഴത്തിൻ്റെയൊക്കെ മധുരം. കൂടുതൽ കഴിക്കുന്ന ഏതായിട്ടാ? കൂടുതലല്ല, ഞാൻ അധികം ഭക്ഷണം കഴിക്കാറില്ല. 3.5 കഴിക്കാറുള്ളൂ. കഴിക്കുന്നതിൽ ഏറ്റവും എനർജി തരുന്നത് സ്പ്രൗട്ട്സാണ്, ചെറുപയർ മുളപ്പിച്ചത്. പാനീയങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് ഫ്രൂട്ട് ജ്യൂസ് എന്തെങ്കിലും ഉപയോഗിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ പച്ചവെള്ളം മാത്രമാണ് ഉപയോഗിക്കുക. വെള്ളം ചൂടാക്കി ഉപയോഗിക്കാറില്ല. ഓക്കെ. അപ്പോൾ എന്തായാലും അദ്ദേഹം സെറ്റ് ചെയ്ത് ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ ഒരു കാറ്റഗറി നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് അദ്ദേഹം സെറ്റ് ചെയ്ത മറ്റൊരു കാറ്റഗറിയാണ് നമ്മൾ ലൈവ് പെർഫോമൻസിലൂടെ കാണാൻ പോകുന്നത്. അത് ഓപ്പൺ ബെയർ ഹാൻഡ്സ് കൊണ്ട് അദ്ദേഹം ഒരു അയൺ റോഡ് നമുക്ക് മുമ്പാകെ വെച്ചിട്ട് അടിച്ച് പൊട്ടിക്കാൻ പോവുകയാണ്. ഇന്ന് ട്രൈ ചെയ്യുന്നത് എൻ്റെ 68-ാമത്തെ അയൺ റോഡാണ്. വേൾഡ് റെക്കോർഡ് 5 സെക്കൻഡിൽ 3 അയൺ റോഡ് കൈകൊണ്ട് മുറിച്ച് ആണ് വേൾഡ് റെക്കോർഡ് ഇട്ടത്. അതിനെ ഞാൻ തന്നെ കവർ ചെയ്തു. 90 സെക്കൻഡിൽ 7 വരെ ഒടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഫ്ലോറിന് ഒരു പ്രശ്നമുണ്ട്, വൈബ്രേറ്റിംഗ് ആണ്. ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഫ്ലോർ ഉണ്ടെങ്കിൽ ഒടിക്കാം എന്നെ ധൈര്യത്തോടെ പറയാൻ പറ്റും. എന്നാലും നമ്മളിതാ അയൺ റോഡ് നേരത്തെ പറഞ്ഞതുപോലെ ബെയർ ഓപ്പൺ ഹാൻഡ് കൊണ്ട് പൊട്ടിക്കാൻ പോവാണ്. അയ്യോ, 1.5 കിലോ വെയിറ്റ് ഉണ്ടല്ലേ ഈ റോഡിന്. ഇതാണ് കൈകൊണ്ട് നമ്മൾ ഇടിച്ച് മുറിച്ച് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ജഡ്ജസിനെയൊക്കെ ഒന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് കാണിച്ചു കൊടുക്കാൻ പോവാണ്. Thank you.
അയൺ റോഡ്. ചേട്ടൻ ഗിന്നസ് വേൾഡ് റെക്കോർഡ് സെറ്റ് ചെയ്ത ആദ്യ കാറ്റഗറി ഇതാണ്. അപ്പൊ ഇതിതാ നമുക്ക് മുമ്പാകെ ലൈവായിട്ട് കൈ കൊണ്ട്, സ്വന്തം കൈ കൊണ്ട് ഇവിടെ ഇതാ സ്പ്ലിറ്റ് ചെയ്യാൻ പോവാണ്. ഇത് വൈബ്രേറ്റിംഗ് ഫ്ലോർ ആണ്, ഫിക്സഡ് അല്ലാത്തത് കൊണ്ട് ഞാൻ അടിക്കുന്ന അടിയുടെ ഒരു 40% ആ വൈബ്രേഷനിൽ പോവും. അപ്പൊ അതനുസരിച്ച് അടിയുടെ എണ്ണം കൂടി പോവാം. ചിലപ്പോൾ കമ്പിക്ക് പകരം കൈയായിരിക്കാവോ ചെയ്യുക, എന്ത് വേണേലും സംഭവിക്കും. അടിക്കാനുള്ള ഒരു കോൺഫിഡൻസ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്ന എത്ര ഉള്ളൂ, ഇന്ന് അടിക്കുമ്പോൾ ഇത് ഒടിയണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ടി ശ്രമിക്കുന്നു. അനുഗ്രഹം പ്രോത്സാഹനം. പക്ഷേ അസ്ഥിക്ക് ബലം ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, ഞാൻ പഞ്ചസാര ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട് അസ്ഥിക്ക് ബലമുണ്ട്. അസ്ഥിക്ക് മാർഷൽ ആർട്ട് പ്രമേയമാക്കിക്കൊണ്ട് ഞാനും ഇപ്പോൾ ഒരു സിനിമയുടെ വർക്കിലാണ്. 13 I Belong to You എന്ന് പറഞ്ഞ ഒരു സിനിമ, എന്ന പേരിലൊരു സിനിമ, അതിൽ ഞാൻ ആക്ട് ചെയ്യുന്നുണ്ട്, ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്യുന്നുണ്ട്. സംരംഭത്തിൻ്റെ വിജയത്തിനായി എല്ലാവരുടെയും അനുഗ്രഹ ആശംസകൾ. താങ്ക് യു സോ മച്ച് സർ, താങ്ക് യു. ടിൽ ദി നെക്സ്റ്റ് ടൈം വി ഓൾ മീറ്റ്, ദിസ് ഇസ് കോമഡി സ്റ്റാർസ് സീസൺ 2 വൈറ്റിംഗ് ഔട്ട്. ആരാണ്ടവൻ? നിലക്കടിക്കണാ, നിലക്കടിക്കണാ, ഇടിച്ചു പൊളിക്കണാ, പണ്ണിനെ പാലാടാ, കല്ലടിക്കണാ. വോട്ട് മറിക്കാൻ വേണ്ടി ഒരു 1.5 ലക്ഷം രൂപ തന്നെ ഏൽപ്പിച്ചല്ല, അത് തന്ന്, അത് തന്നല്ല, മൊത്തം അടുത്ത് നല്ല ബന്ധുക്കൾ കൊടുത്തില്ലേ, അവരാരും മണ്ഡലത്തിലുള്ളവരല്ലേ, അവര് കുത്തി ഓട്ടിടൂലേ. നീ അതിൽ നിന്നൊരു 20,000 രൂപ എടുത്തില്ലടാ, എന്റെ മനസ്സ് പെട്ടെന്ന് മാറിയ, അതുകൊണ്ടല്ലേ ഞാൻ 20,000 രൂപ. ക്യാരറ്റ് 10 കിലോ, നിന്റെ പേര് മാലു എന്നാണ്, അതാ മുയലെന്നാണ്. എന്തിനാണ് ഈ കിളിയെ ഇങ്ങനെ കൂട്ടിലടയ്ക്കുന്നത്? ഏത് കിളി? ഈ കിളിയെ ഇതേമാതിരി കഴിഞ്ഞ ഇലക്ഷന്, 5 വർഷം മുമ്പുള്ള ഇലക്ഷന്, തന്റെ വീട്ടിലൊരു സുമതി എന്ന് പറയുന്ന ഒരു കിളിയെ ഞങ്ങൾ തുറന്നു വിട്ടല്ലോ വോട്ട് പിടിക്കാൻ വേണ്ടി. അത് ഇതുവരെ തിരിച്ചു വരാത്ത കാര്യം. കോസ്റ്റ്യൂം കെഡ്സി ഫോർമീര, പട്ടിന്റെ കയ്യൊപ്പ്, പുളിമൂട്ടിൽ സിൽക്സ്, കോട്ടയം, തൊടുപുഴ, തൃശൂർ, കൊല്ലം. ജുവൽ കെഡ്സി ഫോർമീര, ജുവൽ ഹെഡ് സ്റ്റാച്യു, ട്രിവാൻഡ്രം. കോസ്റ്റ്യൂം കെഡ്സി ഫോർ റിമി ടോമി, മൈത്രി ശ്രീകാന്ത് വേദിക, ശാസ്തമംഗലം, ട്രിവാൻഡ്രം. ജുവൽ കെഡ്സി ഫോർ റിമി ടോമി, കോറലി. ഷെഡ്യൂൾ വിന്നേഴ്സ് പ്രൈസ് സ്പോൺസർ ബൈ അർഫ ഗോൾഡ് കേരള ആൻഡ് തമിഴ്നാട്. പരിശുദ്ധിയുടെ പ്രൗഢിയുമായി താലം ജുവലേഴ്സ്, കിഴക്കേക്കോട്ട, വെഞ്ഞാറമോട്, പോത്തൻകോട്, കടക്കൽ. തീർത്ഥം ജുവലേഴ്സ്, എസ് ബി ടിക്ക് സമീപം തിരുമല, നെട്ടയം ജംഗ്ഷൻ, വട്ടിയൂർക്കാവ്, സിഗ്നൽ ജംഗ്ഷൻ, പാപ്പനംകോ. സനൂജ് എന്റർപ്രൈസസ്, കുളവിക്കോണം ജംഗ്ഷൻ, നെടുമുങ്ങ. ഓഡിയൻസ് ഗിഫ്റ്റ് സ്പോൺസർ ബൈ കൊല്ലം സുപ്രീം ഓൺ ഗ്രാം ഡിസൈനർ ജുവലറി, കേരള ആൻഡ് മിഡിൽ ഈസ്റ്റ്.